സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഈ വർഷം പ്ലസ് വണ്ണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പറയാതിരിക്കാൻ പറ്റൂല, ഇത് സർക്കാരിൻ്റെ അഴിമതിയാണ്. അതിനപ്പുറത്ത് വേറെ ഒരു വർത്തമാനമില്ല. കാര്യം ഇപ്പോൾ പ്ലസ് വണ്ണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് അറ്റ്ലീസ്റ്റ് കേരളത്തിനൊരു പൊതുവിദ്യാഭ്യാസ മന്ത്രി ഉണ്ടെന്ന് പറയില്ലേ? എന്താ അദ്ദേഹത്തിൻ്റെ പേര്? ശിവൻകുട്ടി സാറ് പറയുന്നില്ലേ? അദ്ദേഹമൊക്കെ ഇവിടെ ജീവനോടെ ഉണ്ടോ? എനിക്കറിയാൻ മേല എന്നിട്ട് ചോദിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഒരു പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ പഠിക്കുന്ന കുട്ടികളുടെ അടുത്ത് നിന്ന് ചെന്ന് പോയി ചോദിക്കുക, ഇവർ പ്ലസ് വൺ കെംസ് ക്രിസ്മസ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർഡ് ആണോ എന്ന് ചോദിക്കുക. അവർക്ക് പറ്റും, പഠിക്കാൻ അവർ റെഡിയാണ്, ഒരു കാര്യത്തിലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ എന്താ പ്രശ്നം? സിലബസ്. പ്ലസ് വൺ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് പോലും അറിയില്ല എവിടം വരെ പഠിപ്പിക്കണം എന്നുള്ളത്. കാര്യം എന്തേ, ഓണപരീക്ഷ നടന്നില്ല, പോരാത്തതിന് ഒക്ടോബർ 1 അല്ലെങ്കിൽ സെപ്റ്റംബർ 24 ശേഷമാണ് ഈ ഓൺലൈനിലൂടെയുള്ള അഡ്മിഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് ചെല്ലുന്നത്. 9 സ്കൂളിൽ തീരെ പോകാത്ത ഈ കുട്ടികൾ 10 നവംബർ 1 സ്കൂളിലേക്ക് ചെന്നിട്ട് ഫോക്കസ് ഏരിയ എന്ന പേരിൽ 60% പഠിപ്പിക്കുകയും അതിനുശേഷം 40% വീണ്ടും പഠിച്ച് 100% ഏപ്രിലിൽ എക്സാം എഴുതിയിട്ട് മെയ് ജൂൺ ജൂലൈ ഓഗസ്റ്റ് എന്നീ 4 സെപ്റ്റംബർ പകുതി വരെ ഓൺലൈൻ അഡ്മിഷൻ്റെ അലോട്ട്മെൻറ്റുമായി തിരക്കിൽ ഇവർക്ക് സ്കൂൾ തുറന്നിട്ടില്ല. ആ സമയത്ത് പ്ലസ് ടുവിന് ഓണപരീക്ഷ ഉണ്ടോ ഇല്ലേ എന്നുള്ളൊക്കെ ഒരു ചർച്ചാബന്ധിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് പ്ലസ് ടുവിന് ഓണപരീക്ഷ നടന്നു എന്നെങ്കിലും പറയാം. എന്നാൽ പ്ലസ് വൺ കുട്ടികളുടെ ഓണപരീക്ഷ നടന്നിട്ടുമില്ല. ആ കുട്ടികൾ ആ പോർഷൻസ് അടക്കം, അതായത് 1 മുതൽ ക്രിസ്മസ് എക്സാം വരെയുള്ള പോർഷൻസ് ഏകദേശം 90% ആ കുട്ടി പഠിക്കണം. ഇവൻ ഒരു മാത്സ് പ്ലസ് വൺ മാത്സ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 12 ചാപ്റ്റേഴ്സ്, ഫിസിക്സ് ആണെങ്കിൽ 11 ചാപ്റ്റേഴ്സ്, കെമിസ്ട്രി ആണെങ്കിൽ 10 ചാപ്റ്റേഴ്സ്, ബയോളജി ആണെങ്കിൽ 16 ചാപ്റ്റേഴ്സ്. ഈ ചാപ്റ്റേഴ്സുകളൊക്കെ പഠിച്ചിട്ട് വേണം ഈ കുട്ടി പരീക്ഷകളിലേക്ക് പോകാൻ. ഇത് പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് പഠിപ്പിക്കണ്ടേ? ടീച്ചേഴ്സ് ശനിയും ഞായറും വരെ, പിന്നെ സ്കൂളുകളിൽ നൈറ്റ് ക്ലാസ് അടക്കം വെച്ചിട്ട് പോർഷൻസ് എടുത്ത് തീർക്കുകയാണ്. ഡെയിലി 24 ഒരു 18 ഒരു കുട്ടി പഠനത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്, പുസ്തകത്തിൻ്റെ മുമ്പിൽ. സ്കൂള്, ട്യൂഷൻ എന്ന് പറഞ്ഞ ആ രീതിയിൽ ഓൺലൈൻ ക്ലാസ് വേറെ, അതിനിടെ കൂടി ചില ടീച്ചേഴ്സൊക്കെ ഗൂഗിൾ മീറ്റൊക്കെ നടത്തിയിട്ട് പോർഷൻസ് കവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയ പ്ലസ് ടു കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ ടൈം ടേബിള് വളരെ സീനായതുകൊണ്ട്, അതുമല്ല ഫെബ്രുവരി 1 ആ ഒരു സമയമാകുമ്പോൾ തന്നെ പ്രാക്ടിക്കൽ എക്സാം വരുന്നത് കൊണ്ട് അതിൻ്റെ റെക്കോർഡ് വർക്കുകൾ വേറെ. ചുരുക്കി പറഞ്ഞാൽ ഹയർ സെക്കൻഡറി കുട്ടികളെ തേക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇതൊരു സാധാരണക്കാരൻ്റെ ഒരു മറുപടി മാത്രമാണ്. പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികളുടെ ഈ ഒരു ടെൻഷൻ ഉണ്ടാക്കിയ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഇത്തരമൊരു ഒരു ഒരു ചട്ടക്കൂടി, ഇത്തരമൊരു നിയമം, ഈ നിയമം കയ്യിലെടുത്ത് കളിക്കരുത്, അത്രേ പറയാനുള്ളൂ. അറ്റ്ലീസ്റ്റ് നിങ്ങളിപ്പോൾ പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരോട് പറയാം, നിങ്ങൾ ഇത്ര ഇതുവരെ പഠിക്കുക എന്നുള്ളൊരു സംഗതി പറഞ്ഞു കൊടുക്കുക. ഓണപരീക്ഷ എഴുതാത്തതാണ്, ഒക്ടോബറോട് കൂടിയാണ് സ്കൂളിലേക്ക് ചെല്ലുന്നത്. അതായത് ഒക്ടോബർ, നമ്മൾ എണ്ണം വെച്ച് പറയുകയാണെങ്കിൽ ഒക്ടോബർ നവംബർ 2 30 ദിവസങ്ങൾ വെച്ചിട്ട്, അതിൽ ശനി ഞായർ വേറെ ഉണ്ട്, ഇതിൽ വരുന്ന കുറച്ച് ദിവസങ്ങൾ, ഒരു 50 കൂട്ടുക. ആ 50 എന്ത് ചെയ്യണം? ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി, അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ബിസിനസ് സ്റ്റഡീസ്, സോഷ്യോളജി, ജേർണലിസം, എല്ലാ സബ്ജക്റ്റുകളുടെയും ചാപ്റ്റേഴ്സ് 90% എത്തിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് ടീച്ചേഴ്സ് അഹോരാത്രം ക്ലാസ്സുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ് സ്കൂളുകളിൽ. രാവിലെ മോർണിംഗ് 8 സ്കൂളിലേക്ക് എത്താൻ പറയുന്നു, അത് കഴിഞ്ഞ് വൈകുന്നേരം നേരം വൈകി വിടുന്നു, ഇനി വൈകുന്നേരം 4 ശേഷം കുട്ടികളെ വിടാതെ രാത്രി 9 വരെ നൈറ്റ് ക്ലാസ് എടുക്കുന്ന സ്പെഷ്യൽ ക്ലാസ്സുകൾ വെക്കുന്നു. ആ ക്ലാസ്സിൽ പങ്കെടുത്തില്ലെങ്കിൽ നിങ്ങളുടെ സി ഇ മാർക്ക് കുറയ്ക്കുമെന്ന പേരിൽ ഭീഷണിപ്പെടുത്തുന്ന അധ്യാപകർ വരെയുള്ള ഒരു സമൂഹത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ ഒന്നും പറയാം, നിങ്ങൾക്കറിയാലോ. എനിക്കറിയാവുന്ന ഒരു 10 ഫുൾ എ പ്ലസ് നേടിയ, അത്യാവശ്യം ഡോക്ടറേറ്റ് നേടാൻ കഴിവുള്ള ഒരു കുട്ടിയുടെ ടീച്ചർ ആ കുട്ടിയുടെ ക്ലാസ്സിൽ വെച്ച് പറയുകയാണ്, ആ ടീച്ചർ മാത്സിന് ടീച്ചറാണ്, ആ ടീച്ചർ കുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ മാത്സിന് മാർക്ക് ഒരു 40 മുകളിലേക്ക് വാങ്ങൂല എന്ന് വീട്ടിൽ ഇപ്പോഴേ പറഞ്ഞു വെച്ചോളിയും, ഞാൻ പോർഷൻസ് കവർ ചെയ്ത് തരും, അത് നിങ്ങളുടെ എക്സാമിന് റിലേറ്റഡ് ആയിട്ടുള്ള പോർഷൻസ് മാത്രമാണ്, മാത്രമല്ല അത് എടുത്ത് തീർക്കേണ്ടത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, അത് എടുത്ത് തീർത്തില്ലെങ്കിൽ ഗവൺമെൻറ് എടുത്ത് പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ വേറെ. അപ്പോൾ ആ ചാപ്റ്റേഴ്സുകൾ എടുത്ത് തീർക്കുകയും വേണം. അത് നിങ്ങൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും നിങ്ങൾ വീട്ടിൽ പോയി പറഞ്ഞോളി, നിങ്ങൾക്ക് മാർക്ക് കിട്ടൂല എന്ന് അവരെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക തന്നെ ഇങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സമൂഹം ജീവിക്കുന്നത്?
ഈ പ്ലസ് വൺ കുട്ടികളെ പിന്നെ എന്തിനാ ഇപ്പൊ സ്കൂളിൽ ബാഗ് കൊടുത്ത് പോകുന്നത്? എന്നാ പിന്നെ പരീക്ഷാ ഹാളിലേക്ക് ചെന്നാ പോരെ നേരിട്ട്, ഇത്രയും കാലം സ്കൂളിൽ പോവാണ്ട്? പോരാത്തതിന് ഈ ഒരു സംഗതി, ഈ കുട്ടികളുടെ ടെൻഷൻ മുതലെടുത്തുകൊണ്ട് ആപ്ലിക്കേഷനുകളിലും യൂട്യൂബുകളിലും മറ്റ് പല ഇതര സോഷ്യൽ മീഡിയകളിലും കുട്ടികളെ വിലക്ക് വാങ്ങുകയാണ്. കുട്ടികളെ നിങ്ങൾ വരൂ എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ ക്ലാസ്സുകൾ കൊണ്ട് കുട്ടികളെ അമ്മാനമാടിപ്പിക്കുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മലയാള മനോരമ പത്രത്തിൻ്റെ ആദ്യത്തെ പേജിൽ കണ്ടു, 25,000 കുട്ടികൾ, ഞങ്ങളുടെ കയ്യിൽ ഓൺലൈൻ ബാച്ചിലുണ്ട് 25,000 കുട്ടികൾ. ഇത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോടുള്ള ഒരു ഒരു ആക്കലല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ എത്ര സ്കൂളുകളുണ്ട് പ്ലസ് വണ്, എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്? 4-5 ലക്ഷത്തോളം വരുന്ന ഈ വിദ്യാർത്ഥി സമൂഹത്തിൽ അവർക്ക് സ്കൂളുകളിൽ നിന്ന് ക്ലാസ് മനസ്സിലാവുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? ആപ്ലിക്കേഷനുകളെ ആശ്രയിക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കേരളത്തിലെ സ്കൂളുകളിലെ, ഗവൺമെൻറ് സ്കൂളുകളിലെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത് ഈ കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല എന്നതല്ലേ സത്യം? നിങ്ങളെ ഞാനൊരു പത്രത്തിൽ നോക്കുമ്പോൾ 25,000 കുട്ടികൾ ജോയിൻ ചെയ്തു കേരളത്തിന്, ഇത് അഭിമാന നിമിഷം, ഇത് അഭിമാനമല്ല അപമാനം, കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അപമാനം. എയ്ഡഡ് സ്കൂളുകളിലും ഗവൺമെൻറ് സ്കൂളുകളിലും ടീച്ചേഴ്സിന് ശമ്പളം കൊടുക്കുന്നത് ഖജനാവിൽ നിന്നല്ലേ, ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്നല്ലേ? എന്നിട്ട് ഈ കുട്ടികളെ നോക്കാതെ കണ്ട ട്യൂഷൻ സെൻ്ററുകളിലും കണ്ട ഓൺലൈൻ യൂട്യൂബുകളിലും ഓൺലൈൻ ആപ്ലിക്കേഷനിലൊക്കെ ചെന്നിട്ട് ക്ലാസ് എടുക്കുന്ന ഇതേ അധ്യാപകരോട് എനിക്ക് മറു ചോദ്യം, എന്തേ നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ അന്യൻ്റെ മക്കളാണോ? ആണോ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്, ഞാൻ പറഞ്ഞതിലല്ല അർത്ഥമുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, 10,000 കുട്ടികൾ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷനിൽ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്ലസ് വൺ കുട്ടികളാണ് പഠിക്കുന്നുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ 2 ലക്ഷം വരുന്ന സയൻസിൽ 25,000 കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത്രയും പേഴ്സൻറ്റേജ്, അത് എത്രത്തോളം പേഴ്സൻ്റെ ആലോചിച്ച് നോക്കുക, ആലോചിച്ച് നോക്ക്, 25% കുട്ടികൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പുറകെ പോവുകയാണെങ്കിൽ, അതും പണം കൊടുത്ത് ചെല്ലുകയാണെങ്കിൽ, അത് കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ക്ലാസ് മനസ്സിലാകുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? എന്തേ ചിന്തിക്കാത്തത്? ഇതിന് മറുപടി പറയേണ്ടത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മാത്രമല്ല, ഈ കാണുന്ന ജനങ്ങളെ രക്ഷിതാക്കൾ പറയും. നിങ്ങൾ എന്തിനാ നിങ്ങളുടെ കുട്ടികളെ ആപ്ലിക്കേഷൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യിപ്പിച്ചത്? എന്തിനാ? എന്തിനാ നിങ്ങളുടെ കുട്ടികൾക്ക് ഫോൺ വാങ്ങിയിട്ട് യൂട്യൂബിൽ ഫ്രീ ക്ലാസ്സുകൾ കാണാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്? എന്തിനാ? എന്തിനാ കുട്ടിയുടെ കയ്യിൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നത്? എന്തിനാ വീട്ടിൽ വൈഫൈ കണക്ഷൻ എടുത്തത്? എന്തിനാ പെർ മന്ത് 1.5 GB/day വരുന്ന ഒരു പ്ലാനിങ് കയറ്റി കൊടുക്കുന്നത്? എന്തിനാ കുട്ടിക്ക് മാത്രമായിട്ട് ഒരു ഫോൺ നൽകുന്നത്? എന്തിനാ കുട്ടി പഠിക്കണം, അതെന്തേ സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുന്നില്ലേ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയണം, രക്ഷിതാക്കൾ പറയണം. ഞാൻ ടീച്ചർമാരെ മാത്രം കുറ്റം പറയില്ല, കുറ്റം പറയുന്നേ ഇല്ല, ഞാൻ ഉള്ള സംഗതി തുറന്നു പറയാണ്. അങ്ങനെ തന്നെ എം എസ് സൊല്യൂഷൻ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ പല അധ്യാപകരും ക്ലാസ് കയറിയിട്ട് കുട്ടികളോട് പറയും, നിങ്ങൾ അവൻ്റെ ചാനൽ കാണരുത്, അവൻ വെറും തട്ടിപ്പാണ്, ഉടായിപ്പാണ്, വെറുതെ ടീച്ചേഴ്സിനെ കയറി ചൊറിയാണ്. ഞാൻ ടീച്ചേഴ്സിനല്ല, ഗവൺമെൻറ്റിനാണ് ചൊറിയുന്നത്, പൊതുവിദ്യാഭ്യാസ വകുപ്പിനാണ് ചൊറിയുന്നത്. കേരളത്തിനൊരു മുഖ്യമന്ത്രി ഇല്ലേ? കേരളത്തിനൊരു പൊതുവിദ്യാഭ്യാസ മന്ത്രി ഇല്ലേ? കേരളത്തിനൊരു പൊതുവിദ്യാഭ്യാസ വകുപ്പില്ലേ? ഇത്രയും കുട്ടികളെ കേരളത്തിൽ ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിച്ച് വളരേണ്ട കുട്ടികൾ, ഞാനടക്കം ഗവൺമെൻറ് സ്കൂളുകൾ പഠിച്ചത്, ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിച്ച് വളരേണ്ട ഈ കുട്ടികൾ കണ്ട ആപ്ലിക്കേഷൻ്റെ വയ്യേക്ക് മണ്ടിയിട്ട് അതിൽ നിന്ന് A+ വാങ്ങിയിട്ട് അത് സ്കൂളിൻ്റെ ബാനറിൽ ഫോട്ടോ വെക്കാൻ ടീച്ചർമാരെ, സ്കൂളുകാരെ, ഗവൺമെൻറ്, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറയണം. എന്നിട്ട് ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? പ്ലസ് വണ്ണിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് കിട്ടിയ 2 മാസം വരാൻ പോകുന്ന അടുത്ത ആഴ്ച തിങ്കളാഴ്ച December 12 കുട്ടികൾക്ക് എക്സാമാണ്. ആ എക്സാമിനേക്ക് എവിടുന്ന് തുടങ്ങണം എല്ലാവർക്കും അറിയാം, കാര്യം ഫസ്റ്റ് ചാപ്റ്റർ എന്നല്ലേ തുടങ്ങുക, എന്നാൽ എവിടെ അവസാനിപ്പിക്കണമെന്ന് അറിയില്ല. ടീച്ചർമാർ പറയുക, 2017 സ്കീമുണ്ട്, 2016 സ്കീമുണ്ട്, അതിൽ ഇത്ര ചാപ്റ്റർ പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ പേടിപ്പിക്കുക, എന്നിട്ട് എടുത്ത് തീർക്കുക. ഈ ടൈം ടേബിൾ, ക്രിസ്മസിൻ്റെ ടൈം ടേബിൾ വരുന്നതിന് മുമ്പ് വരെ 2-3 ചാപ്റ്റർ മാത്രം എടുത്തു നിൽക്കുന്ന സ്കൂളുകൾ ഇപ്പോൾ 9-10 ചാപ്റ്റർ എടുത്തു. രാവിലെ തൊട്ട് ഉച്ചവരെ ഒരു വിഷയത്തിൻ്റെ 2-3 ചാപ്റ്റർ അങ്ങ് തീർക്കുക, എന്നിട്ട് തീർത്തു എന്ന് പറഞ്ഞിട്ട് കൈയടിപ്പിച്ച് കുട്ടികളെ വീട് പറഞ്ഞേക്കുക. എന്നിട്ട് ഈ കുട്ടികൾ എന്താ ചെയ്യുന്നത്? വൈകുന്നേരം രാത്രി 7 മണിയാകുമ്പോൾ കണ്ട യൂട്യൂബ് ചാനലുകളുടെ വയ്യേക്ക് വേണ്ടിയിട്ട് ലൈവ് കാണുക. അത് കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യം ഇവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ട ക്ലാസ് റൂമുകൾ പോലും ഇതിനെ മടിക്കുന്നുണ്ടെങ്കിൽ, അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ, പിന്നെ എന്തിനാണ് കുട്ടികൾ സ്കൂളിൽ പോകുന്നത്? വല്ല പ്രൈവറ്റ് റെസിഡൻഷ്യൽ സ്കൂളുകളിൽ പങ്കെടുത്താൽ പോരെ, ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുത്താൽ പോരെ.
വെറുതെ എന്തിനാ ട്യൂഷൻ സെന്ററിൽ കൊണ്ടുപോയി പൈസ കൊടുക്കുന്നത്? ഓൺലൈൻ പ്രൈവറ്റ് ക്ലാസ്സിൽ 2000 രൂപയ്ക്ക് 10 വിഷയം കിട്ടുന്നല്ലോ, അതിൽ ജോയിൻ ചെയ്താൽ പോരെ. പത്രത്തിൽ ഒരു ഒരു വാർത്ത വന്ന് 25,000 30,000 കുട്ടികൾ ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സിലുണ്ട് എന്ന് അഭിമാന നിമിഷം, കേരളത്തിന് ഇത് അഭിമാനമാണെന്ന് ഒരിക്കലും എം എസ് സൊല്യൂഷൻ പറയൂല. ഇത് അഭിമാനമേ അല്ല, ഇത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അപമാനമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഒരു ശരിയായ നടപടി, ഒരു പ്രതികരണം പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വരുന്ന ആഴ്ച അവർ പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷാ ഹാളിലെ ടീച്ചർമാർ ചെന്നിട്ട് ഈ ചാപ്റ്റേഴ്സിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ ഭാഗങ്ങളൊന്നും നിങ്ങൾക്ക് എടുത്തിട്ടില്ല, അതുകൊണ്ട് ക്വസ്റ്റ്യൻ മാറ്റിക്കൊടുക്കുന്ന സമ്പ്രദായമല്ല വേണ്ടത്. കുട്ടികൾ ആത്മാർത്ഥമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക, ഒന്ന്. രണ്ട്, അവരുടെ ടെൻഷൻ കുറയ്ക്കുക. ടെൻഷൻ കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ നിർബന്ധമായിട്ടും വരണം, നൈറ്റ് ലൈവ് ഓൺലൈൻ ക്ലാസ്സിൽ ലൈവ് പങ്കെടുക്കണം, ഇതിനല്ല നിർബന്ധം ടെൻഷൻ കുറയ്ക്കുക എന്ന് പറയുന്നത്. ടെൻഷൻ കൂട്ടണത്. 24 മണിക്കൂറിൽ പഠിക്കേണ്ട സമയത്തെ 8 മണിക്കൂർ മാത്രമേ വിദ്യാഭ്യാസം പറഞ്ഞിട്ടുള്ളൂ, ബാക്കി 8 മണിക്കൂർ വിനോദവും 8 മണിക്കൂർ ഉറക്കവുമാണ്. ആ 8 മണിക്കൂറുള്ള പഠനം കുട്ടികൾക്ക് സ്കൂളുകളിൽ നിന്ന് കൊടുക്കുന്നുണ്ടോ എന്ന് രക്ഷിതാക്കളൊന്ന് അന്വേഷിക്കുക, കുട്ടികളോടൊന്ന് ജസ്റ്റ് ചോദിക്കുക. ട്യൂഷൻ സെൻ്ററിലൊക്കെ പഠിക്കുമ്പോൾ കുട്ടികളോട് ചോദിച്ചാൽ പറയും സ്കൂൾ എടുക്കുന്ന ഒന്നും മനസ്സിലാകുന്നില്ല, സ്കൂളിൽ പോയാലോ ടീച്ചർമാരുടെ അടുത്തൊന്നും മിണ്ടുകയില്ല. സ്കൂൾ എടുക്കുന്നതൊക്കെ ഏതൊരു കുട്ടിക്കും മനസ്സിലാകും, മനസ്സിലാക്കേണ്ട രീതിയിൽ ആ അധ്യാപകൻ അത് കൈമാറിയാൽ. എയ്ഡഡ് സ്കൂളിലും ഗവൺമെൻറ് സ്കൂളിലും വർഷങ്ങളായിട്ട് പഠിപ്പിക്കുന്ന ടീച്ചറാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പുതിയൊരു തലമുറയിലെ കുട്ടികൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആ തലമുറയിലെ കുട്ടികളെ സംസ്കാരവും സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് കൊടുക്കുകയും വേണം. ചില ടീച്ചർമാർ ക്ലാസ്സിൽ നിന്ന് തന്നെ കുട്ടികളോട് പറയുന്നുണ്ട് നിങ്ങൾ ഓൺലൈൻ ക്ലാസ് കണ്ടോളി എന്നൊക്കെ പറയുന്നുണ്ട്, അല്ലെന്ന് ഒരർത്ഥമില്ല. എന്തായാലും പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ കൃത്യമായൊരു മറുപടി പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് എനിക്കുള്ള പ്രതികരണമാണ്. കുട്ടികളെക്കുറിച്ച് അറിയുന്ന ഒരു ജനവിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ മറുപടി അല്ലെങ്കിൽ പ്രതികരണമാണെന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇറ്റ്സ് മീ എം എസ് സൊല്യൂഷൻസ്. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.